ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിന്നമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമോ ആചാര്യപാദായ നിദായ കൃപാപ്രദായിനേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മുടെ ഭഗവത്ഗീത ലെവൽ 1 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് അധ്യായം 2 അതിനു മുമ്പ് നമ്മൾക്ക് ഇന്നത്തെ ഈ ദിവസത്തിന്റെ പ്രത്യേകത, അതായത് കാർത്തിക മാസം ഇന്ന് തുടങ്ങുകയാണ് അല്ലെ. ആ കാർത്തിക മാസത്തിന്റെ പ്രാധാന്യത്തെ പറ്റി ഒന്ന് പറയാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ സമയം ഇപ്പം നോക്കിയേ 6:15 കയറാൻ വിചാരിച്ചാണ്. കുറച്ചു പേരൊക്കെ കയറിയിരുന്നു, പക്ഷെ എല്ലാവരും ഇപ്പോഴും കയറിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏറ്റവും അവസാനം പറഞ്ഞാലോ. ഹരേ കൃഷ്ണ. അതെ, അപ്പൊ എല്ലാരും കയറുമ്പോൾ നമുക്ക് പറയാം. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ
അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മഹന്തർ ഭഗവത്ഗീത യഥാരൂപം അധ്യായം 2 എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞു ഭഗവാൻ അർജുനനും തമ്മിലുള്ള, അതായത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത അല്ലെ? ഉപദേശ രൂപേണ ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയില് എത്ര ശ്ലോകങ്ങൾ ഉണ്ടെന്നാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്? 700 ശ്ലോകം. എത്ര അധ്യായം ഉണ്ട്? 18 അധ്യായങ്ങള്. ആ 18 അധ്യായങ്ങളുടെ പേരിലും ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ് പറഞ്ഞത്? എല്ലാത്തിലും യോഗം അല്ലെ? ആദ്യത്തെ 6 അധ്യായത്തിന്റെ പേര് കർമ്മയോഗം. പിന്നെ അടുത്ത, അതായത് 3 തരംതിരിച്ചാല് അടുത്ത 6 തുടങ്ങി 12 വരെയുള്ള അധ്യായത്തിന്റെ പേര് ഭക്തിയോഗം. ലാസ്റ്റ് 13 തുടങ്ങി 12 വരെയുള്ളത് ജ്ഞാനയോഗം. എന്താണ് യോഗം എന്ന് വെച്ചാല്? ഇന്നലെ നമ്മൾ പറഞ്ഞു യോഗം ഭഗവാനോട് നമ്മള് ചേർന്നിരിക്കുക. നമ്മുടെ മനസ്സിനെ ഭഗവാനോട് ചേർത്ത് വയ്ക്കുക. ആരാണ് നമ്മുടെ ഭഗവാൻ? ഒരാള് മാത്രമേ ഉള്ളൂ. അതാരാണ്? ആരാണ് ഭഗവാൻ? ഭഗവാൻ കൃഷ്ണ. അതൊക്കെ ദേവന്മാരാണ്. പക്ഷെ ഭഗവാൻ എന്ന് പറയുന്നത് ആകെ ഒരാളുള്ളൂ. അത് ശ്രീകൃഷ്ണ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനാണ്. അതായത് മനസ്സിന്, അർജുനന്റെ വിഷാദം പോലും ഭഗവാനിലേക്ക് മനസ്സ് വയ്ക്കാനുള്ള യോഗത്തിൽ അങ്ങനെ എത്തി. ഭഗവാനോട് നമ്മൾ ഒരു സുഹൃത്തിന് എന്ന പോലെ എല്ലാം തുറന്ന് പറയാൻ സാധിക്കണം. ഇന്നലെ പറഞ്ഞു അർജുനനെ എന്തുകൊണ്ടാണ് എല്ലാതും പറഞ്ഞത്? അർജുനൻ ഒരു സുഹൃത്തായിരുന്നു, ഒരു ശിഷ്യനായിരുന്നു, ഒരു ഭക്തനായിരുന്നു. ഈ 3 ഗുണങ്ങളും ഉള്ളത് കൊണ്ടാണ് ഭക്തത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ കുറെ ബുദ്ധിമുട്ടുകൾ വരും അല്ലേ? ആ സമയത്ത് നമ്മൾ ആരോടാണ് സങ്കടം പറഞ്ഞിട്ട് കാര്യമുള്ളൂ? നമ്മുടെ അടുത്ത നിമിഷം വരെ എന്ത് സംഭവിക്കും, എന്താ നടക്കണേന്ന് അറിയാൻ സാധിക്കുന്ന ഒരു സുഹൃത്താണ് ആര്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ നമ്മൾ ആരെ കൂട്ടുപിടിച്ചാൽ മതി? ഭഗവാനെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിലും വരണ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു വളരെ നിസ്സാരമായിട്ട്, ബുദ്ധിമുട്ട് വരാതിരിക്കില്ല. എല്ലാവരുടെ ജീവിതത്തിലും ഓരോരോ പ്രശ്നങ്ങള്, അതായത് യുദ്ധരംഗത്ത് വെച്ചാണ് ഭഗവത്ഗീത ഉപദേശിച്ചത് അല്ലെ? നമ്മുടെ ജീവിതം തന്നെ ഒരു യുദ്ധം പോലെയാണ്, യുദ്ധരംഗമാണ്. അപ്പൊ ആ സമയത്ത് നമ്മള് ഭഗവത്ഗീതയിലെ ആശയങ്ങള് മനസ്സിലാക്കി കഴിഞ്ഞ് അത് ജീവിതത്തിൽ കുറച്ചെങ്കിലും ഒന്ന് പ്രാവർത്തികമാക്കാൻ സാധിച്ചാല് നമ്മൾ രക്ഷപ്പെട്ടു. നമുക്ക് ആ സാഹചര്യവും കടന്നു പോകും. നമ്മൾ പറയില്ലേ, ഇതും കടന്നു പോകുന്ന പറഞ്ഞ പോലെ ആ സാഹചര്യവും നമ്മൾക്ക് എന്താണ് തീർക്കാനായിട്ട് സാധിക്കും. അപ്പൊ വരാൻ പോകുന്നത് എന്താണ് നമുക്കറിയില്ല. അടുത്ത നിമിഷം നമുക്ക് എന്താ സംഭവിക്കാന്ന് നമുക്കറിയില്ല. നമ്മളൊരു കൂട്ടുകാരനോട് എല്ലാ വിശേഷങ്ങളും ഒക്കെ പറയും. പക്ഷെ നമ്മുടെ വിഷമം പറയുമ്പോ ഒക്കെ ശരിയാവോടാ അങ്ങനെ പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കും. പക്ഷെ നമ്മള് ഒരു കൂട്ടുകാരനായിട്ട് ഭഗവാനെ ചേർത്ത് വെച്ച് നോക്ക്, എല്ലാതും പറഞ്ഞു നോക്ക്. അപ്പോഴെന്താണ്, നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കണുണ്ട്. ആ ഉള്ളിൽ നിന്ന് നമുക്കൊരു വിളി വരും, ഒരു അന്നത് ചെയ്യണ്ട. ഇപ്പൊ നമ്മൾ വിചാരിക്കും, അയ്യോ ഞാൻ വിചാരിച്ചതായിരുന്നു ചെയ്യണ്ടെന്ന്. അതാരാണ് നമ്മളോട് പറഞ്ഞു തന്നിരുന്നത്? ഭഗവാൻ, പരമാത്മാവായിട്ടിരിക്കണ ഭഗവാനാണ് പറഞ്ഞു തന്നത്. അപ്പൊ പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധം നടക്കുകയാണ് അല്ലെ? ആ യുദ്ധത്തിന്റെ അടുത്താണ് അർജുനൻ വന്നത്. അപ്പോഴാണ് അർജുനന് തൻ്റെ ബന്ധുക്കളെ എതിർചേരിയിൽ കണ്ടപ്പോൾ അർജുനൻ അത് സഹിക്കാൻ പറ്റില്ല. ആ സമയത്ത് ആണ് അർജുനൻ തളർന്നിരുന്ന് പോയതെന്നാണ് 1-ാമത്തെ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ പാണ്ഡവര് എന്ന് പറയുന്നത് 5 പാണ്ഡവന്മാര്: യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, പിന്നെ ആരൊക്കെയാണ്? നകുലൻ, സഹദേവൻ അല്ലെ? അങ്ങനെ 5 പാണ്ഡവരും. അതുകൂടാതെ കൗരവർ എത്ര പേരാണ്? 5 പേരാണ്. 5 പാണ്ഡവരും 5 സഹദേവന്മാരും. 5 പാണ്ഡവരും 5 സഹദേവന്മാരും. അങ്ങനെ 5 പാണ്ഡവരും അതുകൂടാതെ കൗരവർ എത്ര പേരാണ്? 5 പേരാണ്. അങ്ങനെ 5 പാണ്ഡവരും അതുകൂടാതെ കൗരവർ എത്ര പേരാണ്? 5
101 പേര് 101 പേര് 101 പേര് അല്ലെ? 100 സഹോദരന്മാരും ഒരു സഹോദരിയും. സഹോദരി അപ്പൊ അതില് മൂത്താളാണ് ആര്? ദുര്യോധനൻ. ദുര്യോധനൻ. ഇതില് മൂത്താളാണ് യുധിഷ്ഠിരൻ അല്ലെ? യുധിഷ്ഠിരൻ. പാണ്ഡു മരിച്ചു കഴിഞ്ഞ പക്ഷെ ധൃതരാഷ്ട്രമുണ്ട്. ധൃതരാഷ്ട്രാണ് എല്ലാ ആരാണ് സെക്രട്ടറി അല്ലെന്നുണ്ടെങ്കിൽ മന്ത്രിയായിരുന്നു ആര്? സഞ്ജയൻ. സഞ്ജയനോട് ആണ് സഞ്ജയന് വ്യാസഭഗവാൻ ഇവര് പാണ്ഡവന്മാരുടെയും കൗരവന്മാരുടെയും അച്ഛനാണ് വ്യാസദേവൻ. വ്യാസദേവന് കുറെ നല്ല ഗുണങ്ങളുണ്ട്. ആ വ്യാസദേവൻ ഇവിടെ ഇരുന്നു കൊണ്ട് അരമനയിൽ ഇരുന്നു കൊണ്ട് കാണാൻ സാധിക്കുന്നത്. ധൃതരാഷ്ട്രക്ക് എന്താണ്? കണ്ണില്ല അല്ലെ? അന്ധനാണ്. അതുപോലെ തന്നെ ആ അന്ധത അദ്ദേഹത്തിന്റെ മനസ്സിനെയും ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എൻ്റെ മക്കൾക്ക് എല്ലാം കിട്ടണം, അവർക്ക് ഒരു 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 ഭാഗം പോലും ഭാഗം പോലും അവർക്ക് കൊടുക്കാൻ അവര് വീടുണ്ടാക്കാനുള്ള ഒരു സ്ഥലം പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ്, ഒരു ദേശം കൊടുക്കാൻ പറഞ്ഞ് അതും സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോഴാണ് യുദ്ധം അനിവാര്യമായിട്ട് വന്നിട്ട് ഭഗവാൻ തന്നെ അതിന് സന്ദേശം വഹിച്ചുകൊണ്ട് പോയി. പക്ഷെ അവര് കൊടുക്കില്ല എന്ന് പറഞ്ഞു അല്ലെ? ദുര്യോധന അത്രയും വാശിയായിരുന്നു ഇവർക്കൊന്നും കൊടുക്കില്ല എന്നുള്ളത്. അപ്പോഴാണ് യുദ്ധം അനിവാര്യമായി എന്ന് വന്നപ്പോഴാണ് ഭഗവാൻ പാണ്ഡവരുടെ പക്ഷത്തും ഭഗവാന്റെ സൈന്യം മുഴുവൻ കൗരവർക്കും കൊടുത്തു. അവർക്കത് സന്തോഷമായി. ദുര്യോധന വളരെ സന്തോഷമായി. ഭഗവാന്റെ അക്ഷൗണി പട അല്ലാതെ കിട്ടിയപ്പോൾ സന്തോഷമായി. അങ്ങനെയാണ് യുദ്ധത്തിന് വന്നത്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടു. അതിനുശേഷം രണ്ടാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം, അതായത് ഭഗവത്ഗീതയിലെ 18 അധ്യായം. ഈ 18 അധ്യായത്തിൻ്റെയും ഏകദേശം എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ച് പറയണതാണെന്ത്? രണ്ടാമത്തെ അധ്യായമായ സാഖ്യ യോഗം എന്ന് പറയുന്നത്. ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും, ഈ ഭഗവത്ഗീതയിലെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് പറയണതാണ് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ അധ്യായം അല്ലെ? അതാണ് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അതില് നമുക്ക് പ്രധാനമായിട്ട് അതിനെ പറ്റി ഒന്ന് പറയാം. അതായത് ഭഗവത്ഗീത ശാസ്ത്രത്തിന്റെ സംക്ഷിപ്തമായിട്ടുള്ള ഒരു രൂപമാണ് എന്ത്? രണ്ടാമത്തെ അധ്യായമായ ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ പ്രധാന യോഗങ്ങളായ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം, സന്യാസയോഗം ഇതെല്ലാം ചുരുക്കി അർജുന ഈ അധ്യായത്തിലൂടെ ഭഗവാൻ ഏകദേശം ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് വരുന്ന അധ്യായങ്ങളിൽ എല്ലാം ഒന്നുകൂടി വിവരിക്കുന്നുണ്ട്. അപ്പൊ യോഗം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കൂടിച്ചേരൽ, ഭഗവാനുമായിട്ട് കൂടിച്ചേരൽ. ഇനി വരാനിരിക്കുന്ന അധ്യായങ്ങളിലെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. ഭഗവാൻ അർജുനന്റെ വിഷമത്തെ തന്ത്രപരമായിട്ട് അങ്ങനെ ഏറ്റെടുക്കുകയാണ്. എന്താണ്? ഇപ്പൊ ഒരു നന്നായി പഠിക്കുന്ന കുട്ടി പരീക്ഷയുടെ ദിവസം ഭയങ്കര വിഷമം, അവന് ഒന്നും പഠിച്ചിട്ട് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ അമ്മ പറയും, എന്താ നീ ഇങ്ങനെ പറയണ? നീ ഇത് ഇത്ര നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടിയാണല്ലോ, പിന്നെ എന്തിനാ എത്ര വിഷമത്തിലെന്ന് പറയും. അപ്പൊ ആ കുട്ടിയുടെ ഉള്ളിൽ ഇത് വിചാരിക്കും, ശരിയാണല്ലോ ഞാൻ പഠിച്ചിരുന്നതാണ്, അപ്പൊ എനിക്ക് പഠിച്ചാല് കിട്ടും എന്നുള്ള ആ ഉള്ളിൽ നിന്ന് ഒരു ഇത് വരും. അതുപോലെ അർജുനൻ പറയണം, എനിക്ക് പേടിയാവണ കൃഷ്ണ, എനിക്ക് എൻ്റെ ശരീരമൊക്കെ വരളുന്നു, അങ്ങനെ രോമം എഴുന്നേറ്റ് നിൽക്കുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, തളർച്ച വന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി പോകുന്നു, കൈയൊക്കെ ചുട്ടു നേറുന്നു എന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ തേർത്തട്ടിൽ തളർന്നിരുന്നപ്പോൾ അപ്പോ ഭഗവാൻ എന്താ ചെയ്തത്? അർജുനോട് പറയണത്, നീ ഇത്ര ബോധമില്ലാത്ത ഒന്ന് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. എന്താണ്?
കുറച്ച് ദേഷ്യത്തോടെ തന്നെ ഭഗവാൻ പറഞ്ഞു, ഈ നിർണായകമായ യുദ്ധം അതില് നീ ഇങ്ങനെ പെരുമാറുന്നത് നിനക്ക് ആണും പെണ്ണും കെട്ട ഒരു സ്വഭാവമാണ് നീ കാണിക്കണത് എന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാൻ അർജുനനെ കുറ്റപ്പെടുന്നത്. അർജുനൻ വിചാരിച്ചു, അയ്യോ അർജുനൻ ഇത്ര കരുണയുള്ളവനായതുകൊണ്ട് ഭഗവാൻ അപ്പ നീ എന്നാ നമുക്ക് ഒരു കാര്യം ചെയ്യാ, യുദ്ധം വേണ്ടാന്ന് വെക്കാന്നൊക്കെ പറയുന്നു വിചാരിച്ചു. പക്ഷേ ഭഗവാൻ എന്താ പറഞ്ഞത്, നീ ആണും പെണ്ണും കെട്ട സ്വഭാവം നിർത്തിവെക്കുക. അപ്പൊ അർജുനന് മനസ്സിലായി എന്തായാലും യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ ശരിയാണോ തെറ്റാണോ എന്താണെന്ന് മനസ്സിലാവണില്ല. അത് പറ്റാത്ത അവസ്ഥ, അങ്ങനെ നമ്മൾക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോൾ നമ്മൾ ആരെ കൂട്ടുപിടിക്കണം? ഭഗവാനെ കൂട്ടുപിടിക്കണം. ഇതിൽ ഏതാണോ ശരിയെന്ന് എന്നോടൊന്ന് പറഞ്ഞു തരും എന്ന് പറയും. ഭഗവാൻ 3 രൂപത്തിൽ നമ്മുടെ ഉള്ളിൽ വരും, നമ്മൾക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയായിട്ട്? ഒന്ന് ബ്രഹ്മൻ, പരമാത്മാവ്, ബ്രഹ്മൻ, 2 പരമാത്മാവ്, 1 ഭഗവാൻ. അതായത് ഇപ്പൊ സൂര്യനെയാണ് എല്ലാവരും ഉദാഹരണം പറയാ. സൂര്യന്റെ രശ്മി, ആ രശ്മികള്, അപ്പൊ അതിന്റെ പിന്നിൽ എന്തുണ്ട്? സൂര്യഗോളം ഉണ്ട് അല്ലെ? സൂര്യരശ്മി വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവാം അതിന്റെ പിന്നില് സൂര്യഗോളം ഉണ്ട്. പക്ഷെ ആ സൂര്യഗോളത്തിനും പിന്നിൽ ആരുണ്ട്? സൂര്യ ഭഗവാനുണ്ട്, സൂര്യദേവനുണ്ട് അല്ലെ? അപ്പൊ അതുപോലെ ഭഗവാന്റെ രശ്മികളാണ്, ആ പ്രകാശമാണ് ബ്രഹ്മൻ. ആ പ്രകാശത്തിൽ ലയിച്ചു ചേരാനാണ് ചില തപസ്വികള് വിചാരിച്ചിട്ട് ഉള്ളിൽ ഇങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ബ്രഹ്മൻ, ബ്രഹ്മരൂപത്തില്. അവരുടെ വിചാരം അതിന്റെ പിന്നില് ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ പ്രകാശത്തെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ബ്രഹ്മൻ. പിന്നെ നമ്മുടെ എല്ലാം ഉള്ളില് പരമാത്മ രൂപത്തില് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതാണ് പരമാത്മാവ്. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലുള്ളത് പരമാത്മാവ് രൂപത്തില്. ഇനി അതിനും അപ്പുറത്തായിട്ട് ഭഗവാൻ വ്യക്തി രൂപത്തിലുണ്ട്. അതാണ് ഭഗവാൻ. ഭഗവാന്റെ വാസസ്ഥലം ഗോലോക വൃന്ദാവനമാണ്. ഭഗവാൻ ഒരു ശിശുവിന്റെ രൂപത്തില് നേരെ അവതരിച്ചു വന്നത്. അത് നമ്മള് മനസ്സിലാക്കണം, അത് വിശ്വസിക്കണം. ഇനി നമുക്ക് ഭഗവത്ഗീത പഠിച്ചു വരുമ്പോ ഇപ്പൊ പെട്ടെന്ന് പറയുമ്പോ ഇതൊന്നും പെട്ടെന്ന് കാര്യമായിട്ട് വരില്ല. പക്ഷെ ഇങ്ങനെ 3 രൂപത്തിൽ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാം. ഏതൊക്കെ രൂപത്തില്? ഒന്ന് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, 3 3 ഭഗവാൻ. രൂപത്തില്. അപ്പൊ 3 രൂപത്തിൽ നമുക്ക് ഭഗവാന്, അതിന്റെ ഉദാഹരണമാണ് പറയണത്. സൂര്യന്റെ പ്രകാശം അത് ബ്രഹ്മൻ, സൂര്യ ഗോളം അത് പരമാത്മാ രൂപം, ഇനി സൂര്യദേവൻ. മനസ്സിലായല്ലോ? ആ 3 രൂപത്തില് നമ്മൾക്ക് മനസ്സിലാക്കാം. ഇനി ഭഗവാൻ എന്ന് പറയണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം? എന്തുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയണത്? 6 ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ട് ചേർന്നതിന് മാത്രമേ ഭഗവാൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ഏതൊക്കെയാണ് 6 ഐശ്വര്യം? സൗന്ദര്യം, സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ജ്ഞാനം, വൈരാഗ്യം. ഹരേ കൃഷ്ണ. എന്നിട്ട് നോക്കാം, 6 ഐശ്വര്യങ്ങളും ചേർന്നത്. ഒന്ന് സൗന്ദര്യം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള ആളാണ്, അതിന്റെ പൂർണ്ണത. സമ്പത്തില് പൂർണ്ണത, അതായത് 14 ലോകത്തിന്റെയും അധിപനാണ്. അത് കീർത്തിയില്, യശസ്സില് പൂർണ്ണതയുണ്ട്. ശക്തിയില് പൂർണ്ണത. ആ ശക്തിയില് പൂർണ്ണത നമുക്ക് മനസ്സിലാവണ എപ്പോഴാണ്? ആ പർവ്വതം അല്ലെ? പർവ്വതം ചെറുവിരലില് ഉയർത്തി നിന്നു അല്ലെ? അത് അപ്പോള് ഇത്രയും ശക്തി ആർക്കും ഉണ്ടാവില്ല, ഒരാൾക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ശക്തി, അതേപോലെ ജ്ഞാനം, ഈ എല്ലാ വേദങ്ങളും വന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ അതുകൊണ്ട് ജ്ഞാനത്തിൽ പൂർണ്ണൻ. വൈരാഗ്യം. എന്താണ് വൈരാഗ്യം? സംസ്കൃത വാക്കിന്റെ വൈരാഗ്യത്തിന്റെ അർത്ഥം എന്താ? ഒന്നിനോടും എല്ലാം ത്യജിക്കുന്ന ഒരു നമ്മൾ ഒന്നിലും ഒരു ആകർഷണം ഇല്ലാത്തതിനാണ് പറയാ വൈരാഗ്യം
അല്ലെ? വൈരാഗ്യം. ഒന്നും നമ്മൾക്ക് വേണ്ടെന്ന് വെച്ചാല് വേണ്ട, അത്രേ ഉള്ളൂ. അങ്ങനെയുള്ളത് വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ 6 ഐശ്വര്യങ്ങളും പൂർണ്ണമായിട്ട് ഒത്തിട്ടുള്ളത് ആരാണ്? ത്രിഭംഗ സുന്ദരനായ ഭഗവാൻ ശ്രീകൃഷ്ണനില്. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ അല്ലെ? അത് നോക്കിയിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് പറയണം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാം, ക്വസ്റ്റ്യൻസ് ഇത് പറയണതിന്റെ ഇടയില്. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് കാർപണ്യദോഷാപഹ ആ എന്താണ്? കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി താം ധർമ്മ സമ്മൂഢചേദ യശ്രേയസാന്യശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാദി മാം ത്വാം പ്രപന്നം. എന്താണ് അതിന്റെ? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് ഭഗവാനെ ഒന്ന് പറഞ്ഞു തന്നാലും. അർജുനൻ പറയണ ദൗർബല്യം കൊണ്ട് എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ഞാൻ എന്താണ് എൻ്റെ ലക്ഷ്യം, അല്ലെ കൃത്യനിർവഹണം, ഞാൻ എന്ത് ചെയ്യണം, ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം എന്നാണ് പറയാ. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ചു. നോക്കുക, ഭഗവാനെ ശരണം പ്രാപിച്ചു. ശരണാഗതി നമ്മളെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിനാണ് ശരണാഗതി എന്ന് പറയുന്നത്. അപ്പൊ ദയവായി എനിക്ക് ഉപദേശം തന്നാലും എന്നാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാനോട് അർജുനൻ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥയും കൗമാരത്തിൽ നിന്ന്, ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഇതിലെന്ത് തോന്നില്ല? ഒരു വിഷമവും തോന്നില്ല. അതായത് ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക്. നമ്മള് കൊച്ചുകുട്ടികള് കുറച്ച് വലുതായി എന്ന് പറഞ്ഞാൽ നമ്മൾ കരയാറില്ല. എന്താണ്? അവര് ബാല്യം, അത് കഴിഞ്ഞ് യൗവനം, വലിയതായി, അയ്യോ എൻ്റെ മോൻ ചെറുതായിരുന്നു, അതായിരുന്നു നല്ലത്, ഇപ്പൊ ദേ യൗവനത്തിലേക്ക് എത്തി, വലിയതായി എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും കരയാറില്ല. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എവിടേക്ക് പോകും? വാർദ്ധക്യത്തിലേക്ക് പോകും. അപ്പോഴും കരയാറില്ല. പക്ഷെ മരണശേഷം, മരിക്കുമ്പോഴാണ് നമ്മൾക്ക് ഭയങ്കര വിഷമം വരുന്നത് അല്ലെ? നമ്മൾ വിട്ടു പോകുകയാണെന്ന് പറഞ്ഞ. പക്ഷെ മരണശേഷം എന്താണ് സംഭവിക്കുന്നത്? അത് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. ശരിക്കും ശരീരസ്ഥനാണ്. ബാക്കി ആരാണ് ഈ പോണത്? ആത്മാവ് ബാല്യത്തിൽ നിന്ന് ശരീരസ്ഥൻ. ശരിക്കും ഒരു ശരീരം, നമ്മൾ ആരാണ്? നമ്മള് ശരിക്കും ശരീരമല്ല. ആരാണ് നമ്മള്? ശരിക്കും നമ്മള് ആത്മാവാണ്. ശരീരസ്ഥനായ ആത്മാവാണ്. ഈ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും, നമ്മുടെ ശരീരം ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോണ്. ആ വാർദ്ധക്യത്തിൽ നിന്ന് നമ്മുടെ ആത്മാവിന് നമ്മുടെ ശരീരത്തെ താങ്ങാൻ ഉള്ള ശക്തി ഇല്ലാതാവുമ്പോള് ആ ആത്മാവ് നമ്മളെ വിട്ടു പോകും അല്ലേ? നമ്മളിപ്പോ മരിച്ചടക്കുമ്പോള്, മരിച്ചാല് പിന്നെന്തായി? നമ്മൾ ഒരാളും പേര് പറഞ്ഞ് വിളിക്കില്ല. എന്തെന്നാ പറയാ? ബോഡി, ഡെഡ് ബോഡി, ബോഡി കൊണ്ടുവന്ന ബോഡി എപ്പോഴും വെക്കുക അങ്ങനെ പറയുള്ളൂ. അല്ലാതെ ഇപ്പം എന്നെ മായാദ്യത് മാതാജിയാണോ കിടക്കണേന്ന് പറയൂല. ബോഡി എന്ന് പറയുള്ളൂ. ശരീരസ്ഥനായ ആത്മാവ് നമ്മളെ വിട്ടു. അയ്യോ പോയി എന്ന് പറയുമ്പോ നമ്മൾ വിചാരിക്കും, പോയിട്ടില്ലല്ലോ, അവിടെ കിടക്കണ്ടല്ലോ എന്ന് വിചാരിക്കും. ആരാണ് പോയത്?
ആത്മാവാണ് ആ ശരീരം ഇട്ടിട്ട് മറ്റൊരു പോയത്. മനസ്സിലാക്കിയ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. നമ്മളൊക്കെ അതിനൊക്കെ എത്താനായിട്ട് കുറേ പഠിക്കണം അല്ലെ, കുറേ കാര്യങ്ങൾ നമ്മള്. അപ്പൊ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു. ഭൗതിക ശരീരം എന്നുള്ളതിന് അതിന് നിലനിൽപ്പില്ല. ഭൗതിക ശരീരം എന്തൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? അഗ്നി, ജലം, ആകാശം, വായു, ഭൂമി. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് പഞ്ചഭൂതങ്ങൾ ഭൗതിക കൊണ്ട്. ശരീരം. എന്തൊക്കെ? അഗ്നി, വാട്ടർ, വെള്ളം, സ്കൈ, ആകാശം, എയർ, വായു, എർത്ത്, ഭൂമി. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരം മരണശേഷം ഇത് ഭൂമിയിലേക്ക്, പ്രപഞ്ചത്തിലേക്ക് തന്നെ വന്നു ചേരുന്നു. അതിനകത്തിരിക്കുന്ന ആത്മാവ് നമ്മെ വിട്ട് പോകുന്നു. ഇത് നമ്മൾക്ക് കുറച്ചൊക്കെ മനസ്സിലാവും അല്ലെ? അതുപോലെ നോക്കാം, നമ്മൾ കൊച്ചുകുട്ടിയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ 1 കൊല്ലത്തോളം കിടക്കും. മലവും മൂത്രവും എല്ലാം അമ്മമാര് തന്നെ അതൊക്കെ ചെയ്ത് അത് ഒന്നും ചെയ്യാത്ത, അത് കഴിഞ്ഞ് ഏതാണ്ട് 8 മാസം കഴിയുമ്പോഴായിരിക്കും നമ്മൾ മുട്ടുകുത്തി നീന്താനും എഴുന്നേറ്റ് നിൽക്കാനും ഒക്കെ തുടങ്ങുള്ളൂ. അത് കഴിഞ്ഞ് ബാല്യം, കൗമാരം, ഇവിടെ യൗവനം, അത് കഴിഞ്ഞ് വീണ്ടും വാർദ്ധക്യം പറഞ്ഞ് പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ ആകുമ്പോൾ ആ ആത്മാവ് എല്ലാം ഓരോ ആ ശരീരത്തിൽ നിന്നുള്ള ആത്മാവ് എന്താവും? അത് നഷ്ടപ്പെട്ടു പോകും. ആ ശരീരം അവിടെ വിടും. ആ ശരീരത്തിന്, ആ ആത്മാവിന് ആ ശരീരത്തെ താങ്ങാൻ ശക്തിയില്ലാതാകുമ്പോൾ ആത്മാവിനെ അവിടെ വിട്ടിട്ട്, ശരീരത്തെ അവിടെ വിട്ടിട്ട് ആത്മാവ് മറ്റൊരു ശരീരം തേടിപ്പോകും. ഇപ്പൊ നമ്മളൊരു കാറ് നല്ല വില അത് ഓടിക്കണം എന്നുണ്ടെങ്കിൽ കാർ അവിടെ കിടന്നാല് എന്തുണ്ടാവും? ക്ലിയർ അത് ആവുന്നില്ല. അവിടെ കിടന്ന് കേടാവുകയെന്നുള്ളൂ. മാതാജി ഇടയ്ക്കിടയ്ക്ക് ക്ലിയർ ആവുന്നില്ല. കേൾക്കണില്ലേ? ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു പോണ്. ഇപ്പൊ കേൾക്കണില്ലേ? ഇപ്പൊ കേൾക്കുന്നു. അതല്ലേ. നമ്മള് ഈ ഒരു കാർ വാങ്ങിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് അതിന് നല്ലൊരു ഡ്രൈവർ വേണം, അത് ഓടിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെ. അതുപോലെ ആ കാറിനെ നമ്മൾ ഭംഗിയാക്കി കൊണ്ട് നടന്നാൽ എന്നും പൊടി തുടച്ചിടാന്ന് മാത്രമേ ഉള്ളൂ. അത് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആര് വേണം? നല്ലൊരു ഡ്രൈവർ വേണം അല്ലെ. ഡ്രൈവർ ഇല്ലെങ്കിലോ അതനങ്ങില്ല, അവിടെ തന്നെ ഇരിക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ആര് വേണം? നമ്മുടെ ശരീരം നടക്കണമെങ്കിലും ഇതാവണമെങ്കിലും ഉള്ളിൽ ആരുണ്ടായിരിക്കണം? കേൾക്കണില്ലേ? നമ്മുടെ ശരീരത്തില് ആത്മാവുണ്ടായിരിക്കണം അല്ലെ. ആത്മാവുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ശരീരം എഴുന്നേറ്റ് നിൽക്കാനും അത് പ്രവർത്തിക്കാനുമുള്ളത് വരുന്നത്. അപ്പൊ ഈ ആത്മാവ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാല് നമ്മൾ ജഡമായി തീർന്നു. അതുപോലെയാണ് ഒരു കാറ് ജഡമാണ്, അതിലുള്ള ഡ്രൈവറാണ് അതിന്റെ ആത്മാവ്. ഹരേ കൃഷ്ണ. ഇപ്പൊ നോക്ക്, പല 84 ലക്ഷം ജീവികളിലൂടെ കയറിയിട്ടാണ് നമ്മൾക്കൊരു മനുഷ്യ ജീവൻ കിട്ടുന്നത്. പൊടിയായും എന്താണ് വെള്ളത്തില് ജലജീവികളായും കരത്തിലുള്ള മൃഗങ്ങളായും ഇങ്ങനെ കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു മനുഷ്യ ജീവൻ കിട്ടുകയാണ്. ആ മനുഷ്യ ജീവൻ നമ്മൾ വേണ്ട വിധത്തില് ഭഗവാന്റെ സേവ ചെയ്യാനായിട്ട് ഉപയോഗിക്കണം. ഇപ്പൊ ഒരു കൂട്ടില് ഒരു തത്തേനെ വളർത്തണം. ആ തത്തയ്ക്ക് ഭക്ഷണം ഒന്നും കൊടുക്കാതെ നമ്മൾ കൂട് മാത്രം വൃത്തിയാക്കി കൊണ്ട് നടന്നാല് കുറെ നാൾ കഴിയുമ്പോ എന്ത് സംഭവിക്കും? ഇവിടെ എന്താ സംഭവിച്ചേ? കാണില്ലേ? ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നില്ലേ? തത്ത ചത്തുപോകും അല്ലെ, ചത്തുപോകും. അതിന് ഭക്ഷണം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അത് ചത്തുപോകും. അതേസമയം കൂടെ കുറച്ച് പാകത്തിനൊക്കെ വൃത്തിയിൽ സംരക്ഷിക്കണം. പക്ഷെ തത്തയ്ക്ക് എന്ത് കൊടുക്കണം? ഭക്ഷണം കൊടുക്കണം. അപ്പോൾ മാത്രമേ ആ തത്തയ്ക്ക് ജീവനോടെ ഇരിക്കാൻ പറ്റുള്ളൂ. നമ്മള് സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ഒക്കെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. തത്തേനെ അതിന് ഭക്ഷണം കൊടുത്തില്ലേ, ഡെയിലി വന്ന് കൂടിന്റെ അകമൊക്കെ വൃത്തിയാക്കിയോണ്ട് മാത്രം ആ തത്ത ജീവിക്കില്ല. അതുപോലെ നമ്മുടെ ശരീരം മാത്രം ഓടി പിടിപ്പിച്ചിട്ട് കാര്യമില്ല. എന്തും വേണം? നമ്മുടെ ആത്മാവിന് വേണ്ട ഭക്ഷണം കൊടുക്കണം. എന്തായിരിക്കും നമ്മുടെ ആത്മാവിന് വേണ്ട ഭക്ഷണം? നമ്മൾക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക,
ഭഗവാന്റെ സേവ ചെയ്യുക. ആത്മാവ് ഭഗവാനിലേക്ക് അടുക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവിന് സന്തോഷം കിട്ടുക. നമ്മൾ ഭഗവാനെ പറ്റി ചിന്തിക്കുമ്പോഴും ഭഗവാനെ കുറിച്ച് പാടുമ്പോഴും ഭഗവാനെ കുറിച്ച് കീർത്തിക്കുമ്പോഴും ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോഴും ഒക്കെ നമ്മൾക്ക് മനസ്സിന് ഭയങ്കര ഒരു ശാന്തി ലഭിക്കും. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കണത്. കൂട് മാത്രം വൃത്തിയാക്കി ഇരുന്നിട്ട് കാര്യമില്ല. അതിനകത്തുള്ള ആത്മാവിന് നമ്മുടെ ഈ പക്ഷിക്കൂടെ എന്തിനു തുല്യമാണ്? പക്ഷിക്കൂടെ എന്തിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു? നമ്മുടെ ശരീരത്തോട് പക്ഷിയെ നമ്മുടെ ആത്മാവിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പൊ നമ്മള് ഓരോരോ ഇതുകള് ചെറുതായിരിക്കുമ്പോ കുട്ടികൾക്ക് ട്രൈസൈക്കിൾ മേടിച്ചു കൊടുക്കും. അവൻ കുറച്ച് വലുതാവുമ്പോഴ് അവനത് വേണ്ട പറയും. ആദ്യം കിട്ടുമ്പോ ഭയങ്കര സന്തോഷം. ക്ലിയർ അല്ല മാതാജി. ക്ലിയർ ആവുന്നില്ല മാതാജി. മാതാജി ഒരു ലൈൻ പറഞ്ഞ പകുതി ഇന്റർനെറ്റിന്റെ ക്ലിയർ അല്ല കേട്ടോ. പകുതി ക്ലിയർ അല്ല, പകുതി പോവുക. ഒരു സെന്റൻസിന്റെ ഹാഫ് ക്ലിയർ അല്ലാതെ പോവുക. ഹരേ കൃഷ്ണ. ഇപ്പോഴോ? ഇപ്പൊ നേരിയ പക്ഷെ ഹരേ കൃഷ്ണ. ഇപ്പൊ നെറ്റ് ക്ലിയർ അല്ലാഞ്ഞിട്ടാ. എല്ലാവരും വീഡിയോ ഓഫ് ചെയ്തിരിക്കും. വീഡിയോ ഓഫ് ചെയ്യുന്നത് കിട്ടും. ഞാൻ വീഡിയോ ഓഫ് ചെയ്യാം. വീഡിയോ ഓഫ് ചെയ്യാം. മാതാജി വീഡിയോ ഓഫ് ചെയ്യാം. അന്നേരം ഹരേ മാതാജി കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട് മാതാജി. ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. ഒരു കുട്ടിക്ക് നമ്മള് ആദ്യമായിട്ട് ട്രൈസൈക്കിൾ വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ അതിന് വലിയ സന്തോഷാവും. കുറച്ച് കഴിയുമ്പോ എന്ത് സംഭവിക്കും? ബാക്കിയുള്ളവരും കൂടെ മ്യൂട്ട് ആക്കണേയില്ല. നമ്മള് ചെയ്തിട്ട് കാര്യമില്ല. മാതാജിയുടെ ചെയ്തേ പറ്റൂ. എന്റെ വീഡിയോ ഓഫ് ചെയ്താലും നിങ്ങള് വീഡിയോ ഓൺ ചെയ്ത് വെച്ചോ, കുഴപ്പമില്ല. നമ്മുടെ വീഡിയോ ഓൺ ചെയ്ത് വെക്കണം. നമ്മുടെ കുഴപ്പമില്ല. മാതാജിയായിട്ട് കണക്ഷൻ അല്ലല്ലോ നമ്മുടെ. എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കുക പ്ലീസ്. എനിക്ക് ഒത്തിരി പേരുടെ പേരറിയണം. ഈ ഐഫോണും സാംസങ്ങും ഒക്കെ. അതുകൊണ്ട് വീഡിയോ ഓൺ ചെയ്ത് വെക്കണം എല്ലാരും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇവിടെ ഒരു കുട്ടി വലുതാവുമ്പോള് ട്രൈസൈക്കിള് വാങ്ങിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിയുമ്പോ അവന് ആ സൈക്കിള് വേണ്ട പറയും. പിന്നെ ബൈസൈക്കിൾ ആക്കി കൊടുക്കും. അത് കഴിയുമ്പോ അതും അവന് താല്പര്യം ഇല്ലാണ്ടാവും. പിന്നെ എന്താവും? വലിയ സ്കൂട്ടർ അല്ലേ, ബൈക്ക് വാങ്ങിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് കാറിലാവും അല്ലെ. അപ്പം നമ്മൾ ഓരോ സൗകര്യങ്ങൾ കൂടി കൂടി വരണ. അതുപോലെ നമ്മൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് വരണ. അത് കഴിഞ്ഞ് നമ്മള് ആ ശരീരം നമ്മുടെ പോയി ആത്മാവ് പക്ഷേ അതിൽ നിന്ന് വിട്ടുപോകുന്നു. അതിനെ പറ്റി കാണിക്കണാണ് ഈ ചിത്രങ്ങളൊക്കെ. അതുപോലെ പല രൂപങ്ങളിൽ എല്ലാറ്റിലും ഭഗവാൻ പരമാത്മരൂപത്തില് എല്ലാ ജീവികളിലും പരമാത്മരൂപത്തിലുണ്ട്. ഇത് ഗോലോക വൃന്ദാവനത്തിലുള്ള രാധാകൃഷ്ണന്മാര്. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ അംശം എല്ലാവരിലും ഉണ്ട്. ഹരേ കൃഷ്ണ. ഇനി മാത്രസ്പർശാസ്തു കൗന്ദേയ നിത്യാസാംതിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ എത്രേ. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. ഭഗവാൻ പറയണ നമ്മുടെ രണ്ട് മുഖങ്ങൾ, സുഖം, ഇത് ദുഃഖം. ഈ സുഖവും ദുഃഖവും വന്നും പോയിരിക്കും. വേനൽക്കാലം, മഴക്കാലം, അങ്ങനെ ഒരേ. ക്ലിയർ ആവണില്ലേ? ഹരേ കൃഷ്ണ. എന്താ ചെയ്യാ? നെറ്റിന് എന്താ നല്ല കംപ്ലൈന്റ് ഉണ്ട് മാതാജിയുടെ. ഇത് കാണില്ലേ? സ്ലൈഡ് കാണില്ലേ? സ്ലൈഡ് ഉണ്ട്. പറയുമ്പോഴാ ക്ലിയർ ആവാത്തത്. ശ്ലോകം വേറെയാ. ആ ശ്ലോകം അല്ല. മാത്രാസ്പർശാസ്തു കൗന്ദേയ അല്ല. അത് കാണുന്നില്ല. അതെന്നാണ് മാതാജി. ഹരേ കൃഷ്ണ. ഹേ കുന്തിപുത്ര, അപ്പൊ ഒരാൾ അസ്വസ്ഥനാകാതെ, സുഖത്തിലും ദുഃഖത്തിലും അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം എന്നാണ് പറയുന്നത്.
ഹരേ കൃഷ്ണ. ഇപ്പൊ നമുക്ക് ഒരു മരം, അതില് മഞ്ഞുകാലം വരുമ്പോൾ അത് തളിർക്കും, മഴക്കാലം വരുമ്പോൾ അത് പച്ച നിറം വരും. അത് കഴിഞ്ഞ് ചൂടുകാലം വരുമ്പോൾ അത് ഉണങ്ങി നല്ല വേനൽക്കാലം ആകുമ്പോൾ അത് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഉണങ്ങിപ്പോകും. അതുപോലെ നമ്മുടെ ജീവിതത്തിലും സുഖവും ദുഃഖവും, ആ സുഖം വരും, അതുപോലെ തന്നെ ദുഃഖം. ഒരു പെട്ടെന്ന് ഒരടയാളം ഒന്ന് മാറ്റുമ്പോൾ അത് ദുഃഖത്തിന്റെ മുഖഭാവമായി. ഇത് മുകളിൽ കിട്ടു കഴിഞ്ഞാൽ അത് സുഖം, ഇത് താഴേക്ക് വന്നപ്പോൾ ദുഃഖം. അതുപോലെയാണ് പെട്ടെന്ന് സുഖവും ദുഃഖവും മാറി മാറി വരും. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. നജായതേ മ്രിയതേ വാ കദാചിന്നായം ഭുക്ത ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. ആത്മാവ് ഒരിക്കലും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അച്ഛനാണ്, നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ ആത്മാവിന് മരണമില്ല. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. ശരീരത്തിന് മാത്രമേ ജനനം മരണം ഉള്ളൂ. ശരീരം നശിക്കുമ്പോൾ ആത്മാവിന് മരണമില്ല. ഇനി അടുത്തതും ഏറ്റവും പ്രധാനപ്പെട്ടാണ്. വാസാംസി ജീർണ കേൾക്കുന്നില്ല. അത് ക്ലിയർ അല്ല. പോയേ. ക്ലിയർ അല്ല. മാതാജി ഒന്നും കേൾക്കുന്നില്ല. മാതാജി ഹരേ കൃഷ്ണ. ഗൃഹാദി നരോപരാണി ഒന്നും കേട്ടില്ല. പിന്നെ അത് നെറ്റ് പോകുന്നതാ, മാതാജിയുടെ കുറ്റമല്ല. നെറ്റ് മാതാജി ഒന്നും പോകുന്നതാ. കൂടെ പറയുന്നില്ല, ക്ലിയർ അല്ല. ഒന്നുകൂടി ശ്രദ്ധിക്കേ. നവാനി ഗൃഹാദി നരോപരാണി തഥാ ശരീര അന്യാനി സംയാതി നവാനി ദേഹി ജീർണോ സാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹാദി നരോപരാണി ശരീരാണി വിഹായ ജീർണ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. മാതാജി പോയോ? പെട്ടായോ? കൃഷ്ണ. ഉണ്ട് മ്യൂട്ടാണ്. നെറ്റ് നോക്കുമായിരിക്കും. എന്താ പറയാനേ കുഴപ്പമില്ലായിരുന്നു. 2 ദിവസം ഉണ്ട്. എന്തൊരു എന്തോ കാണുന്നുണ്ടോ? കേൾക്കണുണ്ടോ? കാണുന്നുണ്ടോ? മാതാജി കേൾക്കുന്നുണ്ട്. മാതാജി. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹാദി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. ശരീരം ഉപയോഗിച്ച് നമ്മൾ കേടായ വസ്ത്രം മാറ്റിയിട്ട് പുതിയ വസ്ത്രങ്ങൾ എടുത്തണിയുന്നത് പോലെ എന്ത് ചെയ്യും? ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങള് ഉപേക്ഷിച്ചിട്ട് ദേഹി എന്ന് വെച്ചാല് ആത്മാവ്, ദേഹി ദേഹങ്ങൾ സ്വീകരിക്കുന്നു. കേക്കണ്ട മാതാജി? അപ്പൊ നമുക്ക് നമ്മുടെ വസ്ത്രത്തിൽ അഴുക്കായാല് ആ അഴുക്ക് വസ്ത്രം മാറ്റിയിട്ട് നമ്മൾ പുതിയ വസ്ത്രം എടുത്ത് അണിയുന്നു. അതുപോലെയാണ് ആത്മാവ്. നമ്മുടെ ശരീരം പഴകുമ്പോൾ ആ ശരീരത്തെ മാറ്റിയിട്ട് പുതിയ ശരീരം തേടി പോകുന്നു. ഇതാണുള്ളത്. ശോഷയതി മാരുത
ആത്മാവിന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് കീറി മുറിക്കുന്നില്ല. വീണ്ടും പോയ ഇല്ല മാതാജി, എനിക്ക് ആത്മാവിന് ഹരേ കൃഷ്ണ ഓഫ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. ആത്മാവിന്റെ പ്രത്യേകതകളാണ് പറയുന്നത്. ആത്മാവ് ഇങ്ങനെ വിട്ട് അങ്ങനെ പോകും അല്ലെ. അതിന് വേറൊരു എന്താണ് സഹിക്കാൻ കഴിയുന്ന ഒരു ശരീരം കിട്ടും എന്നാണ് പറയുന്നത്, നമ്മുടെ കർമ്മത്തിനനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ജന്മം നമ്മളുടെ കയ്യിലാണ്. നമ്മളാണ് തീരുമാനിക്കേണ്ടത് അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങനെ ആവാം, എവിടെ വന്ന് ജനിക്കണം എന്നുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ രജത്തേക്ക് എത്തണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഹരേ കൃഷ്ണ. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മം മൃതസ്യ ച തസ്മാദപരിഹാര്യാർത്ഥേ നാത്വം ശോചിതമർഹസി. ജനിച്ചാല് മരണം നിശ്ചിതമാണ് അല്ലെ. ജനിച്ചവരെല്ലാരും മരിച്ചിരിക്കും, മരിച്ചാലോ ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. നമ്മൾ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മള് ഭഗവാനെ നമ്മളെ ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളൊരു ഭാവത്തില് നമ്മൾ ചെയ്തു കഴിഞ്ഞാല് നമ്മൾക്ക് വിഷമിക്കാനില്ല. ഇപ്പൊ നോക്ക്, ഒരാള് മുങ്ങിത്താണുകൊണ്ട് കേൾക്കണില്ലേ? കേൾക്കണുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ. ഒരാള് വെള്ളത്തില് മുങ്ങിത്താണുകൊണ്ടിരിക്കണം. അതെ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. ഒരാള് വെള്ളത്തില് മുങ്ങിത്താണുകൊണ്ടിരിക്കണ, അയാളെ രക്ഷിക്കാതെ അയാളുടെ ഡ്രസ്സ് അല്ലെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലുള്ള ഇതെല്ലാം രക്ഷിക്കേണ്ടത് ആ മുങ്ങിത്താഴുന്ന ആളെയാണ് നമ്മൾ രക്ഷിക്കേണ്ടത്. അതുപോലെ നമ്മള് ശരീരം ഹെൽത്തിനെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിനുള്ളിലുള്ള ആത്മാവിനെയാണ്. ഈ ആളുടെ ഈ സിമ്മി സൂട്ട് രക്ഷിച്ചുകൊണ്ട് കാര്യമില്ല, അയാളെയാണ് പിടിച്ച് രക്ഷിക്കേണ്ടത്. അതുപോലെ നമ്മളും നമ്മുടെ ശരീരത്തിനെ അധികം ശ്രദ്ധിക്കാതെ ആത്മാവിനെ ശ്രദ്ധിക്കണം എന്നാണ്. ദേഹിനോ നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നാത്വം ശോചിതമർഹസി. ഹേ ഭാരത, ക്ലിയറാവുന്നില്ല മാതാജി. പിന്നെയും പോയി മാതാജി. മാതാജി ക്ലിയർ ആവുന്നില്ല. മാതാജി പിന്നെയും പോയി. ദേഹി എന്താണ്? ദേഹി. ഹരേ കൃഷ്ണ. ഇപ്പൊ വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കണില്ലേ? സത്ത അത് അനശ്വരനാണ്. ആത്മാവ് അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. ഏതൊരു ജീവനെ കുറിച്ചും വ്യസനിക്കേണ്ടതില്ല. ഇപ്പൊ നോക്ക, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിന്റെ ഒരു രൂപമാണ് ഈ കാണിച്ചിരിക്കുന്നത് അല്ലെ, മനസ്സ്. ഹതോ വാ പ്രാപ്സ്യസി സർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. അതുകൊണ്ട് നീ നിന്റെ കർമ്മം ചെയ്യുക കുന്തിപുത്ര. ഒന്നുകിൽ നീ ഈ യുദ്ധത്തില് കൊല്ലപ്പെട്ട് സ്വർഗത്തിൽ പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. നീ എന്താ ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യണം. ഉറച്ചത് നീ നിന്റെ കർമ്മം ചെയ്യുക. കർമ്മം ചെയ്തിട്ട് യുദ്ധത്തില് വെച്ചാല് നിനക്ക് രാജ്യം കിട്ടും, ജയിച്ചില്ലെങ്കിലും സ്വർഗത്തിൽ തന്നെ പോകും. അവനവന്റെ കർത്തവ്യം ചെയ്തു കഴിഞ്ഞാൽ. അപ്പൊ ഏതായാലും ഒന്നും വ്യക്തമാകുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഒന്നും ക്ലിയർ അല്ല.
ഒന്നും കേൾക്കാൻ വയ്യ മാതാജി. നിങ്ങൾ ക്ലിയർ അല്ല. ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗജ്യാദയോ. ഹരേ കൃഷ്ണ. ഒന്നും കേൾക്കണില്ല. ഇപ്പൊ നമ്മള് പറയുന്ന ഒന്നും മാതാജി കേൾക്കുന്നില്ല. മാതാജിക്ക് നമ്മൾ പറയുന്നത് കേൾക്കാം. നെറ്റ് ക്ലിയർ ഇല്ല. സുഖദുഃഖസമേ കൃത്വാ ലാഭാലാഭോ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപമവാപ്സ്യസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പോയി, നെറ്റ് പോയി. നെറ്റ് പോയി. ഇല്ല, ഉണ്ട് എന്താ വന്ന ഉണ്ട്. ഹോസ്റ്റ് ആകട്ടെ. ഹോസ്റ്റ് ആക്കും. ഹരേ കൃഷ്ണ മാതാജി. ഇത് മനുഷ്യനെ എന്നതിന് ജഡതിയായി മാത്രം മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ോടെ കേൾക്കണില്ലേ? സുഖദുഃഖേ സമേ. എല്ലാരും എന്നോട് ക്ഷമിക്കാട്ടോ, നെറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അത് മാതാജിയുടെ കുറ്റമല്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും എന്നോട് ക്ഷമിക്കുക ചെയ്യണം. ഹരേ കൃഷ്ണ. സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭൗജയാജയോ. നമുക്ക് 7:30 അവസാനിപ്പിക്കാൻ വേണം. ഹരേ കൃഷ്ണ. തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. എല്ലാരും ഒന്ന് മ്യൂട്ട് ചെയ്ത് വെക്കുക കേട്ടാ. എല്ലാരും മ്യൂട്ട് ചെയ്ത് വെക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ മാതാജി ക്ലിയർ അല്ലെന്നും. തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. ഹരേ കൃഷ്ണ. പിന്നെ കാണുന്നു യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപം ഏൽക്കില്ല. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹദോദ്ഭയാത്. കുറച്ച് ചെയ്താലും ഇപ്പൊ നമ്മളിവിടെ കണ്ടു, ഇതെന്താണ്, ശ്രീരാമസ്വാമി എന്നെ സഹായിക്കാനായിട്ട് അല്ലേ അണ്ണാറക്കണ്ണൻ കുറച്ചൊരു കർമ്മം ചെയ്തു. എന്താണ്, ചിറ കെട്ടണ സമയത്ത് സീതാദേവിനെ അന്വേഷിക്കാൻ പോകുമ്പോ ചിറ കെട്ടുന്ന സമയത്ത് കുറച്ചൊരു സഹായം ചെയ്തു കൊടുത്തു. അപ്പൊ അതുകൊണ്ട് എന്താണ്, സ്വല്പം അതില് ഭഗവാന്റെ അനുഗ്രഹം കിട്ടി. അതേപോലെ വായുപുത്രൻ അല്ലെ, നമ്മുടെ ഹനുമാൻ വായുപുത്രൻ സഹായിച്ചു. ഹനുമാൻ ഭഗവാന്റെ ഏറ്റവും വലിയ ദാസ്യനായിരുന്നു. ഹനുമാനും സഹായിച്ചു. അതാണ് പറയണ. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു. ഭഗവാൻ കുറച്ച് ഭഗവാനെ ചേർത്ത് പിടിച്ചാല് ഭഗവാനിൽ നിന്ന് നമുക്ക് അതിനുള്ള ഇത് കിട്ടും, അതിനുള്ള ഫലം ലഭിക്കും എന്നാണ് പറയണത്. ഇവിടെ ഒരു എലിയുടെ കഥ പറയണ്ട്. എലി വന്നിട്ട് ആപ്പിള് കടിക്കാണ്, അതിന്റെ വാലുമ്മല് പെട്ടെന്ന് തീ പിടിച്ചു. അപ്പൊ എന്ത് ചെയ്ത്, അത് ആ വിഗ്രഹത്തിന് ചുറ്റും കിടന്നോടാൻ തുടങ്ങി. അത് മരണവെപ്രാളത്തോടെയാണ് വിഗ്രഹത്തിന് ചുറ്റും ഓടിയത്. പക്ഷെ ഭഗവാൻ എന്താ പറഞ്ഞത്, എന്നെ പ്രദക്ഷിണം വയ്ക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അതിന് മോക്ഷം നൽകി. അത് ആ ഒരു കഥയാണ് ഇവിടെ കാണിക്കണത്. അത് വന്നപ്പോള് ഭക്ഷണത്തിന് വന്ന് അതിന്റെ വാലിൽ തീ പിടിച്ചു. അത് ആ വിഗ്രഹത്തിന് ചുറ്റും പ്രാണരക്ഷയ്ക്ക് വേണ്ടി ഓടിയപ്പോഴും ഭഗവാൻ വിചാരിച്ച് അത് പ്രദക്ഷിണം വയ്ക്കുകയാണ് എന്നുള്ളൊരിതില്. അപ്പൊ അജാമിളന്റെ കഥയൊക്കെ നമുക്കറിയാം. അജാമിളൻ സ്വന്തം മകനെ വിളിച്ചപ്പോള് നാരായണ എന്നായിരുന്നു മകന്റെ പേര്. അപ്പൊ ഭഗവാന്റെ ദൂതന്മാര് വന്ന് മറ്റേ
കാലം യമന്റെ ദൂതന്മാരെ ഓടിച്ചു. അപ്പൊ അങ്ങനത്തെ ഉണ്ട്. അതാണ് സ്വല്പം അപ്യസ്യ ധർമ്മസ്യ, കുറച്ച് ചെയ്താലും ഭഗവാൻ അത് കണക്ക് വയ്ക്കും. അപ്പൊ നമ്മളെ എപ്പോഴും ഭഗവാനിൽ നമ്മുടെ മനസ്സ് ചേർത്ത് വെക്കുക. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഗാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നോക്കാട്ടോ ഇതില്. ഹരേ കൃഷ്ണ. കേൾക്കണില്ലെങ്കിലും സ്ലൈഡ് നോക്കിയിട്ട് എല്ലാരും ശ്രദ്ധിക്കണേ. ഹരേ കൃഷ്ണ. കേൾക്കാൻ ഇടയ്ക്ക് നെറ്റ് കട്ടായി ഉണ്ടാവും, എന്നാലും സ്ലൈഡ് നോക്കിയിട്ട് ശ്രദ്ധിച്ചിരിക്കാം. വ്യവസായാനന്ദശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടുകൂടിയതാണ്. പലയിടത്തല്ല പോകേണ്ടത്. നമ്മള് ഭഗവാനിലേക്ക് ഒരു വെള്ളത്തില് ഒരു പ്രതിബിംബം കണ്ടിട്ട് എന്ത് ചെയ്തു? അമ്പെയ്ത് വീഴ്ത്തി. അപ്പൊ അത്രയും ശ്രദ്ധയോടുകൂടി ആണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് കാണിക്കുന്നതാണിത്. അടുത്തത് ഭോഗൈശ്വര്യ പ്രസക്താനാം ദയാഹൃതചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. നമ്മളെ ഭൗതികതയിൽക്കല് വേണ്ടി ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് എന്ത് കിട്ടില്ല? ഭഗവാനെ ഭക്തിപൂർവം സേവിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനില് നമ്മളെ കിട്ടിയാൽ നമുക്ക് ഭൗതികമായിട്ടും എല്ലാനെ മറന്ന്. ഹരേ കൃഷ്ണ. കേൾക്കണില്ല എപ്പോഴും? നെറ്റിന്റെ പ്രശ്നമായിരിക്കും. ചെറിയ പ്രശ്നം, കുഴപ്പമില്ല, പറഞ്ഞു. ഹരേ കൃഷ്ണ. അതില് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷു ഭജായതേ സംഘസംജായതേ കാമ കാമാത് ക്രോധാഭിജായതേ. ഉണ്ടാവുന്നു, അതിൽ നിന്ന് ക്രോധമുണ്ടാവുന്നു. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ഇപ്പൊ ഒരു നല്ല ഭംഗിയുള്ള ഒരു പെണ്ണിനെ ഇല്ലാന്നോണോ? നല്ലൊരു ഭംഗിയുള്ള ഒരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കും ആ പെണ്ണിനെ എനിക്ക് വേണം എന്ന് വിചാരിക്കും. അങ്ങനെ അതിൽ ആസക്തി ഉണ്ടാവും. ആ ആസക്തിയിൽ നിന്ന് കാമം ഉണ്ടാവുന്നു. കാമത്തിൽ നിന്ന് ക്രോധം. പിന്നെ അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ക്രോധത്തിൽ നിന്ന് ക്രോധമുണ്ടാകുന്നു. അപ്പൊ പിന്നെ ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് കുറെ പൈസ ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ കിട്ടുമ്പോ അത് വേണം. ഇപ്പൊ കുറച്ച് കിട്ടിയാല് 10 കിട്ടിയാല് 100 വേണമെന്ന് പറയും, 100 കിട്ടിയാല് 1000 വേണമെന്ന് പറയും. അങ്ങനെ പൈസ കൂട്ടി കൂട്ടി പറയും. അതേപോലെ ബുദ്ധിനാശാത് പ്രണശ്യതി. അത് കഴിയുമ്പോൾ എന്താവും? ക്രോധത്തിൽ നിന്ന് സമൂഹം, അതിൽ ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അവസാനം നമ്മള് നാശത്തിലേക്ക് വരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ തലയില് ഒരു പ്രഷർ കുക്കർ ഇരുന്ന് പൊട്ടിത്തെറിക്കണ പോലെ ആവും. അത്രയും നമ്മള് ടെൻഷനും എല്ലാം ആയിട്ട് നമ്മളുടെ ബോധവും നശിക്കും, ക്രോധം വരും, എന്താ ചെയ്യണേന്ന് ഒരു ബോധമില്ലാണ്ട് പ്രവർത്തിക്കും. ഹരേ കൃഷ്ണ. അടുത്തത് രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്വരൻ ആത്മവാശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാല്
ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കാരുണ്യം ആ വ്യക്തിക്ക് ലഭിക്കും എന്ന് ഭഗവാന്റെ പറയുന്നത്. ലഭിക്കും. നാസ്തി ബുദ്ധിരയുക്തസ്യ ഭാവയദശാന്തി അശാന്തസ്യ കുതസുഖം അശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനം ഇല്ലെങ്കിൽ സുഖവും ലഭിക്കില്ല. അതായത് ഭഗവാനുമായിട്ട് പരമപുരുഷനുമായിട്ട് കൃഷ്ണ അവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യമായിട്ട് ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല, സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനം ഇല്ലെങ്കിൽ പിന്നെ സുഖവും ഇല്ല. ഹരേ കൃഷ്ണ. തസ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്നുള്ളതാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങളെ അതിൻ്റെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റി ശരിയായിട്ടുള്ളതിൽ നമ്മളെ മനസ്സിനെ നയിക്കാൻ കഴിയുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തില് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ ഇന്ദ്രിയങ്ങളെ നിയോഗിക്കുക. കൃഷ്ണാബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖ ആവേശം നിയന്ത്രിക്കാൻ കഴിയൂ. നമ്മൾക്ക് എപ്പോഴും TV കാണണം, അല്ലെ മൊബൈൽ നോക്കണം. പക്ഷെ ഇപ്പൊ നമ്മൾക്ക് മൊബൈലിൽ കൂടെ എന്താണ് നമ്മൾ നോക്കണത്? നമ്മള് ഭഗവാനെ കുറിച്ചുള്ള കഥകള് അങ്ങനെയൊക്കെ നോക്കി വരുമ്പോൾ നമ്മൾ എന്താവും? അതീന്ദ്രിയ സേവനത്തില് ഉൾപ്പെടും. ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോ ഇന്ദ്രിയ സുഖ ആവേശം നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഒരാള് ഷുഗർ ഉണ്ട്, പഞ്ചസാര കഴിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉള്ളില് അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലായ ആഗ്രഹമായിരിക്കും, എനിക്ക് മധുരം ആരും കാണാതെ ഒരു ലഡുവെങ്കിലും തിന്നണം, അങ്ങനെയുള്ള ഒരു ആഗ്രഹമായിരിക്കും. അങ്ങനെ നമ്മൾ നിയന്ത്രിക്കല്ല, നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എനിക്കിത് കഴിച്ചാൽ ഇന്ന വിഷമങ്ങൾ ഉണ്ടാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നിയന്ത്രിക്കുമ്പോൾ മാത്രമേ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒരൊറ്റ പെണ്ണുങ്ങളെ ഞാൻ നോക്കൂല, ഒരാൾക്കും ഫോൺ ചെയ്യൂല. ഒരാൾ ആണുങ്ങളെ മാത്രമല്ല കേട്ടോ കുറ്റം പറയണ, പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നിർബന്ധ ബുദ്ധിയോടെ ഇത് ചെയ്താല് നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് മുഴുകുക, ഭഗവത് കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണാബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാമെന്നും വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അഥവാ മുക്തിക്ക് യോഗ്യനായവനാണ് എന്ന് വിളിക്കപ്പെടുന്നു. നമ്മൾ എന്ത് ചെയ്യണം? ഗുരു ഒരാള് നമ്മൾക്ക് പറഞ്ഞു തരാൻ വേണം ഇന്ന കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾക്ക് ഭഗവത്ഗീത നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നുണ്ടാവും, പക്ഷെ അത് എടുത്ത് തുറന്നു നോക്കാനൊന്നും നമുക്ക് തോന്നില്ല. എന്ത് വേണം? അത് പറഞ്ഞു തരാനായിട്ട് ഒരാള്, ഒരു നിമിത്തം നമ്മൾക്ക് വേണം. അങ്ങനെ ഒരു നിമിത്തം കിട്ടിയതാണ് നമ്മൾക്ക് ഇപ്പോൾ അല്ലേ. ഇപ്പൊ ഇത് നിങ്ങൾ പറയുന്നുണ്ട് പലതും കേട്ടില്ല എന്ന്, എന്നാലും അതെന്റെ കുറ്റമാണ്. എന്നാലും എന്തെങ്കിലും നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാൻ. നാളെ എന്തായാലും നെറ്റിന്റെ പ്രശ്നം ഉണ്ടാക്കാതെ നോക്കുക. നാളെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് വന്നിട്ട് പകുതിയെ ശരിയാക്കിയുള്ളൂ, അങ്ങനെ പോയതാണ് കേട്ടോ, സോറി. അപ്പൊ ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. പിന്നെ ഏകാദശിനെ പറ്റിയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നമ്മൾക്ക് ഇന്നത്തെ കാര്യങ്ങളെ പറ്റി പ്രധാന. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ വല്ലതും? ഉണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. കേൾക്കണില്ലേ? ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇന്ന് ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് ഇന്ന് എന്ത് ചെയ്യാം? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾക്ക് ഇന്ന് മറ്റേ ഇതിനെ പറ്റി ഒന്ന് പറക്കണം. പിന്നെ ഏതാ? ദാമോദര മാസത്തെ ദാമോദര മാസത്തെ പറ്റി പറയണം.
അത് രണ്ടും പറയാം. എന്താണ് ദാമോദര? ക്വസ്റ്റ്യൻ ആൻസർ അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതിയാ? അല്ലെ ദാമോദര മാസത്തെ പറ്റി പറഞ്ഞിട്ട് പറയാം കേട്ടോ. എന്താണ് ദാമോദര മാസം? ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദാമോദര മാസം അഥവാ കാർത്തിക മാസം. രാധാറാണിയാണ് അതിന്റെ ദേവി. കാർത്തിക മാസത്തിന്റെ ദേവിയാണ് രാധാറാണി. അപ്പൊ രാധാറാണിയാണ് കാർത്തിക മാസത്തിന്റെ റാണി തന്നെ, ദേവി തന്നെ. അപ്പൊ എന്താണ്, ഭഗവാൻ ഒരു ലീല കളിച്ചതാണ്, ദാമോദര ലീല എന്ന് പറഞ്ഞത്. ദാമം എന്ന് വെച്ചാല് ഉരല്, അതുകൊണ്ട് ദാമം കയറ്, ദാമം ഉദരത്തില് കെട്ടിയിട്ട്, അത് കയറ് ഉരലിൽ കെട്ടിയിട്ട് കൃഷ്ണനെ കെട്ടിയിട്ടതാണ്. അതായത് ഒരു ദിവസം യശോദാമ്മ തൈര് കടയണ സമയത്ത് ഭഗവാനെ പറ്റി ഇങ്ങനെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് തൈര് കടയായിരുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെ ഉറങ്ങാൻ സാധിക്കും? ഭഗവാനെ പറ്റി അമ്മ ഇങ്ങനെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അപ്പൊ കണ്ണന്റെ ഉറക്കമൊക്കെ അവിടെ പോയി. കണ്ണൻ എന്ത് ചെയ്ത് എഴുന്നേറ്റ് വന്നിട്ട് അമ്മയുടെ പാല് കുടിക്കാൻ വന്നു. അങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ട് അമ്മ പാല് കൊടുത്തോണ്ടിരിക്കല് കുറെ നല്ല പശുക്കളുടെ പാല് അടുപ്പത്ത് വെച്ചിരുന്നു. ചുരുക്കി പറയണ്ട, ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെ ക്ലാസ് ഒക്കെ ആകുമ്പോ നമുക്ക് മുഴുവനായിട്ട് പറഞ്ഞുതരാം. അങ്ങനെ അമ്മ എന്ത് ചെയ്തു, മോന് താഴെ വെച്ചിട്ട് പാല് അടുപ്പത്ത് തിളച്ച് പോകണം. അപ്പൊ ശരിക്കും അതും ഒരു കഥയാണ്. എന്ത്, പാല് എന്തുകൊണ്ട് തിളച്ചു പോയി എന്നുള്ളത്. അതായത് കണ്ണന് അമ്മ മുഴുവൻ പാല് കൊടുത്താല് ഞങ്ങളുടെ പാല് ആര് കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് ആ പശുവിന്റെ പാല് ആത്മാഹൂതി ചെയ്തു എന്നാണ് പറയുന്നത്. തീയിലേക്ക് തിളച്ച് ചാടി എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്തു, അമ്മ മോനെ അവിടെ താഴെ നിർത്തിയിട്ട് പാലെടുത്ത് വെക്കാൻ പോയി. മോന് ദേഷ്യം വന്നു. മോനെന്ത് ചെയ്ത് വലിയൊരു കല്ലെടുത്തിട്ട് അല്ലെന്നുടെ കടകോല് എടുത്തിട്ട് ആ തൈര് കുടം ഉടച്ചു. ദേഷ്യം വന്നു. അതായത് ഭഗവാനെ നീക്കി വെച്ചിട്ട് നമ്മള് മറ്റു കാര്യങ്ങളിലേക്ക് പോണത് ഭഗവാനെ സഹിക്കുവോ? അപ്പൊ അതും ഇത്രയും സന്തോഷത്തോടു കൂടി അമ്മയുടെ പാട്ടും കേട്ട് പാല് കുടിക്കായിരുന്നു. അങ്ങനെ എന്ത് ചെയ്ത് മോനെ അവിടെ വെച്ചിട്ട് മോനെന്ത് ചെയ്ത് തൈര് കുടം ഉടച്ചിട്ട് ഓടിപ്പോയി ഒരു മുറിയുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ആ തൈര് ഫുൾ അവിടെ പോയി. അതിൽ ചവിട്ടിപ്പോയപ്പോ തന്നെ അമ്മയ്ക്ക് തിരിച്ചു വന്നപ്പോ തോന്നി കാൽപാദം കാണുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോ നോക്കിയപ്പോ എന്താണ്, ഒരു ഉരല് മറിച്ചിട്ടിട്ട് അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് മുകളിലിരിക്കണ വെണ്ണക്കുടം എടുത്തിട്ട് എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും കൊടുത്ത് മൂപ്പരവിടെ ഇരുന്ന് സുഖിക്കണം. ഇപ്പൊ എന്ത് ചെയ്തു, അമ്മ എന്ത് ചെയ്തു, അവിടെ ഒരു വള്ളി കിടന്നിരുന്നു. ആ കയറുകൊണ്ട് മോനെ ഉരലിനോട് കൂടിയിട്ട് കെട്ടിവെക്കാൻ നോക്കി. എത്ര കെട്ടിയിട്ടും എത്തണില്ല. അങ്ങനെ അവസാനം എന്ത് ചെയ്ത് 2 മുഴപ്പ കുറയണം. അപ്പൊ അമ്മ ക്ഷീണിച്ചു. അവസാനം മോനെ കെട്ടിയേ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കേട്ട. അപ്പൊ അമ്മയ്ക്ക് മോന് മനസ്സിലായി അമ്മ ക്ഷീണിച്ചപ്പോ ആ വിഷമം കണ്ടിട്ട് ഭഗവാൻ സമ്മതിച്ചു. ഭഗവാന് കെട്ടാൻ പറ്റുമോ വല്ലവർക്കും? 14 ലോകത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് അല്ലെ. ആയ ആളാണ് അമ്മയുടെ മുന്നിൽ ഒരു കൊച്ചുകുട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ കെട്ടാനായിട്ട് സമ്മതിച്ചു കൊടുക്കും. ഭഗവാൻ സമ്മതിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കെട്ടിയിടാൻ പറ്റുള്ളൂ. അങ്ങനെ കെട്ടിയിട്ടു. കുറച്ച് കഴിഞ്ഞിപ്പുറം വന്നപ്പോള് നീ ഇന്ന് അവിടെ കിടക്കുക എന്ന് പറഞ്ഞ വന്നപ്പോള് മൂപ്പര് ഒരലും എടുത്തിട്ട് പോയി. കാഴ്ചകൾ കാണാൻ വേണ്ടി പോയി. തൊട്ടപ്പുറത്ത് 2 വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആ മരങ്ങളുടെ ഇടയിൽ കൂടി എന്ത് പോയി, ഒരലും കൊണ്ടുപോയി. ഒന്നങ്ങോട്ട് ആഞ്ഞു വലിച്ചപ്പോ മരങ്ങള് താഴെ വീണു. പക്ഷെ അതും ഒരു ലീലയായിരുന്നു. അതാരായിരുന്നു? സമയം പോയി. അത് മണിഗ്രഹനും നളകുവേരനുമായിരുന്നു. അവർക്ക് മോക്ഷം കൊടുത്തു. അതാണ് ആ ലീല. മറ്റേത് വിശദമായിട്ട് ഞാൻ പിന്നൊരു ദിവസം പറഞ്ഞുതരാം. ഇപ്പത് നമ്മുടെ സമയം കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഹരേ കൃഷ്ണ. മാതാജി 1 മിനിറ്റ്, ഒരു ഫോണിന്റെ പേരുള്ള പേരൊന്ന് എഴുതിയെടുത്തോട്ട് മാതാജി. ഹരേ കൃഷ്ണ. മറ്റേ മാതാജി എന്നെ ഓടിക്കോട്ടോ. ഹരേ കൃഷ്ണ.